മൊത്തം ഈ പ്രോജക്റ്റിനെ ശരിക്കും കൺട്രോൾ ചെയ്യുന്ന ഒരു ക്യാപ്റ്റന് മാർട്ടിൻ. അത് മാത്രമല്ല ഒത്തിരി ക്രിട്ടിക്കൽ സ്റ്റേജിലോട്ട് നമ്മൾ ഈ ഫിലിം പോയിട്ടുള്ളത്. ഈ യു എസ് വിസ ഇത്തിരി ലേറ്റായി, പിന്നെ അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഇതിനിടയിലുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടുള്ള പ്രോബ്ലം ആണെങ്കിൽ പോലും നമ്മുടെ പ്രോജക്ട്സ് ഇച്ചിരി ഡിലേ ചെയ്യാൻ പറ്റിയതിന്, അപ്പോൾ അതൊക്കെ മാർട്ടിൻ്റെ ഒരു ഒരു ക്യാപ്റ്റൻസി കൊണ്ടാണ് നമുക്ക് ഇത്രയും പ്രോജക്റ്റ് ഈ സമയത്ത് റിലീസ് ചെയ്യാൻ പറ്റിയതും ഇത്ര ഹിറ്റാക്കാൻ പറ്റിയതും. പിന്നെ ഈ ഫിലിം ലാസ്റ്റ് മിനിറ്റിലൊക്കെ റിലീസ് ചെയ്യാൻ ഫോട്ടോ ഇതിന് പറ്റത്തില്ലായിരുന്നു. കാരണം 10 days ഓഫ് പോസ്റ്റ് പ്രൊഡക്ഷൻ എന്നൊക്കെ പറയുന്നത് ഒരിക്കലും പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ അതിനൊക്കെ ഡേ നൈറ്റ് ഉറങ്ങാതെ, നമ്മൾ യു എസ് ഷെഡ്യൂൾ പോലും ഉറങ്ങിയിട്ടില്ല. അവിടെ നമുക്ക് 10 hours ഷൂട്ടിംഗ് ടൈം അലോട്ടിട്ടുള്ളത്. അവിടെ ടെക്നിക്കൽ അറൗണ്ട് 10 പേരുണ്ടായിരുന്നു അല്ലേ, 10 ടെക്നിക്കൽ ക്രൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 10 പേരും ഏകദേശം 10 മണിക്കൂർ കൂടുതൽ അവർ ഹോളിവുഡ് സ്റ്റാൻഡേർഡാണ്, വർക്ക് ചെയ്യത്തില്ല. അവർ ഏകദേശം ഒരു ദിവസം 18 മണിക്കൂറൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാർ അവരെ കൊണ്ട് 18 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴേ നമ്മുടെ ആൾക്കാർ ഒരു 20 മണിക്കൂറെങ്കിലും ഉറങ്ങായിരിക്കണം. രാപ്പകൽ കഷ്ടപ്പെട്ടിട്ടാണ് 14th പടം റിലീസ് ചെയ്തത്. ഈ നിങ്ങൾക്കറിയാം, ഈ 14th റിലീസ് ചെയ്തപ്പോൾ ആദ്യത്തെ 2 shows പല തിയേറ്ററുകളും നമുക്ക് കളിക്കാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ അത് കഴിച്ച് വളരെ ഷോർട്ട് ടൈമിൽ നമുക്ക് ഈ സിനിമ ഇറക്കാൻ പറ്റിയതുകൊണ്ടാണ്. അത് അതിന് പ്രയത്നിച്ച എൻ്റെ കൂടെയുള്ള എല്ലാവരെയും ഞാൻ ഈ സമയത്ത് നന്ദിയോടെ ഓർക്കുകയാണ്.